സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. നമ്മുടെ മനുഷ്യത്വമില്ലായ്മകൾക്ക് മുൻപിൽ തകർന്നടിഞ്ഞ ഒരു മനുഷ്യനായി അവൻ നിന്നു. ഇതാ മനുഷ്യൻ. അവനെ കണ്ടിട്ടും നാം കണ്ണുവെട്ടിച്ചു കളഞ്ഞു. നമ്മുടെ ദൈവമില്ലായ്മകളിൽ നിന്ന് നമ്മെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവരുവാൻ അവൻ മരണത്തിന് കീഴ്പ്പെട്ടു, പാതാളങ്ങളിലിറങ്ങി. മനുഷ്യനും ദൈവവുമായ ക്രിസ്തു തൻ്റെ കുരിശു മരണത്താൽ മനുഷ്യനിൽ നിന്ന് നഷ്ടമായ മനുഷ്യനെയും ദൈവത്തെയും അവൻ ചേർത്ത് വയ്ക്കുകയാണ്. മനുഷ്യൻ ദൈവമെന്ന സാധ്യത കപ്പാക്സ് ദേവി പേറുന്നവനാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കാൻ. ദൈവം മനുഷ്യനായി തൻ്റെ ദൈവിക സാധ്യതകൾ മുറുകെ പിടിക്കാതെ. ഫിലിപ്പിയർ 2. നാം ദൈവത്തെ നിരസിച്ച് കളഞ്ഞവരാണ്, ഒന്നല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഗോഡ്ലെസ്നെസ്. നമ്മുടെ ബോധമണ്ഡലങ്ങളിൽ നിന്നും വ്യവഹാരങ്ങളിൽ നിന്നും ദൈവം പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ അതിനെ സൗകര്യപൂർവ്വം വിളിച്ചത് ദൈവത്തിൻ്റെ തിരോധാനം എന്നാണ്, ഡെത്ത് ഓഫ് ഗോഡ്. സാങ്കേതികതകളുടെയും അറിവിൻ്റെയും പരിണാമത്തിൽ കടപുഴകിപ്പോയ ഒരു മിഥ്യാബോധമാണ് ദൈവമെന്ന് സ്ഥാപിക്കാൻ. ദൈവം മനുഷ്യ ശരീരത്തെ പ്രാപിച്ചു വന്നു, ആ ശരീരത്തിൽ മരിച്ചു. അങ്ങനെ മരണത്തിന് സ്ഥിരപരിചയമുള്ള കാര്യങ്ങളെ നാഥൻ കടത്തിവെട്ടുകയാണ്. ദൈവത്തിൻ്റെ മരണത്തിന് ശേഷം എന്താണെന്ന് മരണത്തിന് പോലും അറിയില്ല. അതുകൊണ്ടാണ് മരണവും പാതാളവും വിറങ്ങലിച്ച് നിൽക്കുന്നത്. ദുഃഖശനിയുടെ ആ വിളമ്പിൽ നിന്നാണ് നാം ഉയർപ്പിനെ ധ്യാനിക്കാൻ പോകുന്നത്. ആ വിളമ്പിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അഗാധഗർത്തമാണ്, ആബിസ്. വീണാൽ മനുഷ്യനായ മനുഷ്യന് തിരിച്ചു വരിക അസാധ്യമാകുന്ന ഗർത്തം. എന്നാൽ ദൈവമായ മനുഷ്യൻ അത് തിരിച്ചു കയറുന്നു. ഒഴിഞ്ഞ കല്ലറയെങ്കൽ ഭയത്തോടും ആനന്ദത്തോടും സ്തബ്ധരായി സ്ത്രീജനം നിശബ്ദരായിപ്പോയി എന്ന് മർക്കോസ് സുവിശേഷം പറഞ്ഞു നിർത്തുമ്പോൾ ആ സൂചനയുണ്ട്. മനുഷ്യന് അഗ്രാഹ്യമായ ഒരു കാര്യം, പറഞ്ഞറിയിക്കാനാകാത്തതാണെങ്കിലും അനിശ്ചേദ്യമായ ഒരു അനുഭവം സ്വന്തമാക്കിയതിൻ്റെ പാരമ്യം. വലിയ ശനിയിൽ നിന്ന് ഉയർപ്പിലേക്കുള്ള ദൂരം ഒരു സ്വാഭാവിക പരിണാമമല്ല, അത് ദൈവത്തിന് മാത്രം സാധ്യമാകുന്ന ഒരു ഉണർവാണ്. ആ ഒരു ഉയർപ്പിലൂടെ അവൻ സകല മനുഷ്യർക്കും സംഭവിക്കാനിരിക്കുന്ന ഉയർപ്പിൻ്റെ ആദ്യഫലമായി, മൃതരിൽ നിന്നുള്ള ആദ്യഫലം എന്ന് ശ്ലീഹ ആ അനുഭവത്തെ വിളിക്കുകയാണ്. മരിച്ച അടക്കപ്പെട്ടവൻ തന്നെയാണ് ഉയർത്തെഴുന്നേറ്റ ഈ ക്രിസ്തു എന്നൊരു കുഴയ്ക്കുന്ന അനുഭവം, പാരഡോക്സ്. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആദ്യ മുഹൂർത്തമായി മാറുന്നു. വിശ്വാസം മാംസമണിയുന്നത് ക്രിസ്തുവിൻ്റെ ഈ ഉയർപ്പിലാണ്. അത് കേവലം ഒരു വൈകാരിക അനുഭവമല്ല. സഭ ആഞ്ഞുപൊൽകുന്ന സജീവമായ ബോധവും അനുഭവവും പ്രഘോഷണവുമാണ്. സഭയാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ആദ്യ സാക്ഷി. മനുഷ്യൻ്റെ വിരുദ്ധമായ രണ്ടറ്റങ്ങളെ സൂചിപ്പിക്കുന്ന വലിയ ശനിയുടെയും ഉയർപ്പ് തിരുനാളിൻ്റെയും ഇടയിൽ ക്രിസ്തുനാഥൻ തൻ്റെ ഉയർപ്പിനാൽ ഒരു അനുരഞ്ജനം സാധ്യമാക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ പിളർന്നു നിൽക്കുന്ന മനുഷ്യൻ അങ്ങനെ തൻ്റെ ദൈവസാദൃശ്യം പുതുതായി വീണ്ടെടുക്കുന്നു. അതുകൊണ്ടാണ് ഉയർപ്പ് തിരുനാളിലെ വിശുദ്ധഗ്രന്ഥ വായനകളെല്ലാം തന്നെ ഈ ചരിത്ര പ്രയാണത്തെ വിവരിക്കുന്നത്. രക്ഷാകര ചരിത്രം. ഉയർപ്പെന്നത് ചരിത്രാതീതമാണ്, ട്രാൻസ്ഹിസ്റ്റോറിക്കൽ. ചരിത്രത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സവിശേഷ ചരിത്രമാണത്. അതിന് നമ്മുടെ ഘടികാരങ്ങൾ ഇണങ്ങില്ല, ക്രോണോസ്. ദൈവോചിതമായ സമയമാണ് അതിൻ്റെ അളവും ആയവും, കൈറോസ്. നാം മുൻപൊരിക്കൽ ധ്യാനിച്ചിട്ടുള്ളതുപോലെ ഈ അനുയോജ്യമായ സമയം, കൈറോസ് എന്നത് ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും നേരത്തെ ഇടനാഴിയിൽ നിമിഷാർത്ഥങ്ങളിൽ ഊർജ്ജശ്വാസങ്ങൾ കൊണ്ട് ബലമായി അള്ളിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു രോഗിയുടെ അടുത്ത് വൈദ്യൻ നടത്തുന്ന സത്വരമായ ജീവൻ രക്ഷയുടെ ഇടപെടലുകളെ സൂചിപ്പിക്കുന്ന ഒരു പ്രവൃത്തി കൂടിയാണ്. അതായത് ദൈവത്തിൻ്റെ സമയം, കാലം എന്നത് ഒരു ദൈവിക പ്രവൃത്തിയുടെ പ്രകടനം തന്നെയായി മാറുന്നു. നമ്മെ രക്ഷിക്കാൻ വേണ്ടുന്ന ദൈവിക ഇടപെടലുകൾ. ഗ്രീക്ക് സഭയിൽ പുകൾ പെറ്റ ആരാധനാക്രമ സംഗീതജ്ഞനായിരുന്നു 6-ാം നൂറ്റാണ്ടിലെ റൊമാനസ് ദ മെലഡിസ്റ്റ്. അദ്ദേഹം തൻ്റെ ഒരു കവിതയിൽ ക്രൂശിതനും കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അവൻ്റെ അമ്മയും തമ്മിലുള്ള സംഭാഷണം പ്രമേയമാക്കുന്നുണ്ട്. ആർക്കും തന്നെ അനുഗമിക്കാനാകാത്ത ആഘാതങ്ങളിലേക്ക് നാഥൻ തനിയെ പോകാനൊരുങ്ങുമ്പോൾ നമുക്കെല്ലാം കാഴ്ചക്കാരായി നിൽക്കാനേ സാധിക്കൂ. ആ അവരോഹണത്തെ നാഥൻ വിവരിക്കുന്നത് രോഗികളെ പരിചരിക്കാനായി സ്വന്തം മേൽവസ്ത്രങ്ങൾ പോലും ഉരിഞ്ഞുകളഞ്ഞ് ചാടിയിറങ്ങുന്ന വൈദ്യനെപ്പോലെ എന്നാണ്. പിളർന്നുപോയ മനുഷ്യനെ ക്രിസ്തു തൻ്റെ ഉയർപ്പിനാൽ ജീവനിലേക്കും ആരോഗ്യത്തിലേക്കും പുനഃസ്ഥാപിക്കുന്നു. അവൻ പിളർക്കപ്പെട്ട കുരിശു മരണം, അതിനാൽ തന്നെ ഉയർപ്പിൻ്റെ ഉള്ളടക്കം പേറുന്നുമുണ്ട്. യോഹന്നാൻ 12:23 പറയും പോലെ തൻ്റെ പീഡാസഹനം മഹത്വപ്പെടാനുള്ള സമയമായി എന്നാണ് കൈറോസ് നാഥൻ വിവരിക്കുന്നത്. ആ ജീവൻ രക്ഷ കൈറോസാണ് കുരിശിനെയും ഉയർപ്പിനെയും സമാസമം ചാലിച്ചെഴുതിയ ഈ ജീവരസം. അവിടെ നാഥൻ പറയുന്നുണ്ട് ഗോതമ്പുമണി നിലത്ത് വീണ് അഴിയണമെന്ന്. പിൽക്കാലത്ത് 1 കൊരിന്ത്യർ 15
നാം ക്രിസ്തുവിൻ്റെ ഈ ഉയർപ്പിനോട് അനുരൂപപ്പെടുന്നു എന്ന് പഠിപ്പിക്കുമ്പോൾ ശ്ലീഹ മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള കടന്നുപോക്കിനെ സൂചിപ്പിക്കുന്നത് അഴിയുന്ന വിത്തിൻ്റെ ഉപമ കൊണ്ടാണ്. വിത്ത് പാകിക്കഴിഞ്ഞാൽ അത് അഴിഞ്ഞു തീരുവോളം, വിളവാകുവോളം നാം കാത്തിരിക്കണം. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്ന സുവിശേഷത്തിൽ പോലും ശ്ലീഹ ക്രൂശിതനായ ക്രിസ്തു എന്ന ഗാഢാവബോധത്തെ ഗാഢമായി ആശ്ലേഷിക്കുന്നത്. മറ്റൊന്നും തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് 1 കൊരിന്ത്യർ 2:2 കുരിശും കല്ലറയും ഉയർപ്പിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതാണ് ദൈവിക നിയതിയുടെ പൂർണ്ണത. അതുകൊണ്ട് തന്നെ കുരിശെന്നത് ഉയർപ്പിൻ്റെ ഹൃദയഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ദൈവിക ശക്തി തന്നെയാണ്. നാം ഉയർപ്പിനെ വിശ്വസിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് ഈ അർത്ഥത്തിൽ തന്നെയാണ്. ജീവിതഗന്ധിയായിട്ട് ഗലാത്യർ 5:1, 1 കൊരിന്ത്യർ 1:17.